സൗഭാഗ്യവും ദൈവാനുഗ്രഹവും നിറഞ്ഞൊരു നിമിഷത്തിലേക്ക് സ്വാഗതം. ഇത് നക്ഷത്ര വോയിസ്. നമ്മളിൽ പലർക്കും അനുഭവമുണ്ടാകും. ചില വീടുകളിൽ കയറുമ്പോൾ തന്നെ മനസ്സിലൊരു ശാന്തി തോന്നും, ഒരു സമാധാനം, ഒരുതരം സുഖം. അവിടെ ഒന്നും അധികം ആഡംബരമല്ല, പക്ഷേ ഒരു ദൈവികമായ ഊർജം നിറഞ്ഞതായിരിക്കും. അതാണ് ദേവിയുടെ അനുഗ്രഹമുള്ള വീട്. ഇന്ന് നമുക്ക് നോക്കാം അത്തരം വീടുകളിൽ കാണുന്ന 5 അടയാളങ്ങൾ. 1. ആ വീട്ടിൽ നെഗറ്റീവ് വാക്കുകൾ ഇല്ല. ദേവിയുടെ അനുഗ്രഹം നിലനിർത്തണമെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാക്കുകളാണ്. വീട്ടിൽ ഇടയ്ക്കിടെ തർക്കം, ഗോസിപ്പ്, മറ്റുള്ളവരെ നിന്ദിക്കുക, ഇതൊക്കെ ദോഷമാകുന്നു. ഇവയെല്ലാം ദേവിയെ അകറ്റുന്ന കാര്യങ്ങളാണ്. ദേവിക്ക് ഇഷ്ടം സ്നേഹമുള്ള വീടാണ്, പോസിറ്റീവ് ചിന്തകളും നല്ല വാക്കുകളും പറയുന്ന വീട്. 2. ആ വീട്ടിൽ ദീപം തെളിയും, ദീപ്തി നിറയും. പ്രതിദിനം അസ്തമയ സമയത്ത് ഒരു ദീപം തെളിയിക്കുക. ഒരു ചെറിയ ദീപം വീട്ടിലേക്കുള്ള എല്ലാ ഇരുട്ടും മാറ്റും. ദേവിയെ വിളിക്കണമെങ്കിൽ വലിയ പൂജകളും ചിലവുകളും വേണ്ട. മനസ്സിൽ ഭക്തിയോടെ തെളിയുന്ന ദീപം മതി. ആ വെളിച്ചം വീടിനെയും മനസ്സിനെയും പ്രകാശിപ്പിക്കും. 3. ചെടികളോട് സ്നേഹമുള്ളവർക്ക് ദേവിയുടെ കൃപ ഇരട്ടിയാണ്. തുളസി, പൂക്കൾ, മരങ്ങൾ ഇവ വളർത്തുന്ന വീടുകൾ ദൈവികമായിരിക്കും. പ്രകൃതിയോട് സ്നേഹം കാണിക്കുന്നവർ ദേവിയെ തന്നെ സ്നേഹിക്കുന്നവരാണ്. തുളസി, ചെമ്പകം ഈ ചെടികൾ വീടിൻ്റെ എനർജിയെ മാറ്റും. അവയെ സൂക്ഷിക്കുക, പരിചരിക്കുക, അതിലൂടെ ദേവിയെ സന്തോഷിപ്പിക്കുക. 4. നന്ദിയുള്ള വീട്ടിൽ സമൃദ്ധി വസിക്കും. ദേവി ലക്ഷ്മിക്ക് പ്രിയമുള്ളത് നന്ദി എന്ന് പറയുന്ന മനസ്സാണ്. നമ്മൾക്ക് കിട്ടിയതിൽ സന്തോഷിക്കുന്നവരോട് ദേവി കൂടുതൽ തരുന്നു. എന്തു ലഭിച്ചാലും അതിനോട് നന്ദി പറയുക, അതാണ് സമൃദ്ധിയിലേക്കുള്ള വഴി. 5. കലഹമില്ലാത്ത വീടുകളിൽ ദേവി വസിക്കും. വീട്ടിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, പക്ഷേ ദേഷ്യത്തിലേക്ക് പോകരുത്. ശാന്തതയാണ് ദേവിക്ക് പ്രിയം. തർക്കം, ദേഷ്യം, വൈരാഗ്യം ഇതെല്ലാം ദേവിയുടെ പാദങ്ങളെ അകറ്റും. പകരം സ്നേഹവും ക്ഷമയും നിലനിർത്തിയാൽ ദേവി അവിടെ തന്നെ വസിക്കും. ഈ 5 അടയാളങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ദേവിയെ നിലനിർത്തൂ. ഭക്തിയോടെ സ്നേഹത്തോടെയും ജീവിക്കൂ. ദേവിയെ തേടേണ്ടതില്ല, ദേവിയെ നിലനിർത്താൻ മനസ്സു മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.